ബഹുമാനപ്പെട്ട സറഫുൽ ഉലമ അധ്യക്ഷ പ്രസംഗം നടത്തുന്നു. ആദരവോടെ ശ്രദ്ധിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. يا خير من دفنت بالقاع عظمه فطاب من طيبهن القاع واللكم نفسي فداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم هو الحبيب الذي ترجى شفاعته على الصراط إذا ما زلت القدم وصاحباك فلا أنساهما أبدا مني السلام عليكم ما جرى القلم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني آل النبي ذريعتي وهم إليه وسيلتي أرجو بهم معتادا بيد اليمين صحيفتي. നമ്മുടെ എല്ലാവരുടെയും നേതാവായ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഖാദിയും കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദുന കൂറത്തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട സമസ്ത ഉപാധ്യക്ഷൻ താജുശരിയ അരിക്കുഞ്ഞു ഉസ്താദ്, മറ്റുള്ള ആലിമ്യങ്ങൾ, സഹോദരന്മാർ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സ്വാഗത പ്രസംഗത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ദീർഘകാലം നമ്മുടെ ഇവിടെ നാട്ടിൽ ഖാദിയായിരുന്ന മഹാനായ താജുൽ ഉലമൻ്റെ താജുൽ ഉലമയാണ് ദീർഘകാലം ഇവിടെ ഖാദിയായിരുന്നത്. അവരുടെ വഫാത്തിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട അവരുടെ മകൻ വലിയ സ്ഥാനത്തെത്തിയ മഹാനായ കൂറത്തങ്ങളാണ് ഇവിടുത്തെ ഖാദി. അള്ളാഹുവേ നിലനിർത്തണം റഹ്മാനെ. ബഹുമാനപ്പെട്ടവരുടെ ബഹുമാനപ്പെട്ടവരെ ആദരിക്കലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ ചടങ്ങ്. ഇൻഷാ അള്ളാ ഞാൻ ഒരു 10 മിനിറ്റ് സംസാരിക്കുന്നുള്ളൂ. സഹോദരന്മാരെ, ഈ തോക്കനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, തോക്ക എന്നുള്ളത് ചെറിയ നാടാണ്. മഞ്ഞനാട് ജമാഅത്തിൽപ്പെട്ടതായിരുന്നു ഇവിടെ. ജുമാ തുടങ്ങുന്നതിന് മുമ്പ് മഞ്ഞനാട് ജമാഅത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു ഇത്. കുറച്ച് കാലം ഇവിടെ ജുമാഅത്ത് നിർത്തിയിരുന്നു. 25-30 കൊല്ലത്തോളമായി ഇവിടെ ആയിരിക്കും. അങ്ങനെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന മഞ്ഞനാട് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ചെറിയൊരു പള്ളിക്ക് ശിലാന്യാസം നടത്തി ഇവിടെ. അതിനുശേഷമായി നമ്മുടെ ഷാർജയിൽ താമസിക്കുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അറബി ഈ അൽമദീനയിൽ വന്ന്, അങ്ങനെ ആ അറബിൻ്റെ നേതൃത്വത്തിലാണ് ഈ പള്ളി ഉണ്ടായത്. അള്ളാഹുബെ അവർക്കെല്ലാം നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. ഞാൻ എല്ലാ പരിപാടിക്കും എന്നെ ഇവിടെ ക്ഷണിക്കലുണ്ടായിരുന്നു. മഞ്ഞനാടിയിലുണ്ടാകുമ്പോൾ എല്ലാ പരിപാടിക്കും നടന്നിട്ട് വരലുണ്ട്. ചില സമയം ബസ് കിട്ടിയാൽ ബസ്സിൽ വരും, അല്ലെങ്കിൽ നടന്നിട്ട് വരും. അങ്ങനത്തെ കാലമായിരുന്നു. അതിനുശേഷവും വരുത്തുണ്ട്. ഇപ്പോൾ കുറേ കാലമായി കാണാൻ വരാത്തത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. വളരെ ഉഷാറായിട്ടുണ്ട്. അന്വേഷിച്ച് നോക്കുമ്പോൾ ചെറുപ്പക്കാർ നല്ല ഉഷാറുണ്ടെന്നാണ് കേട്ടത്. അള്ളാഹുവേ എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ റാഹത്ത് നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണം റഹ്മാനെ. സഹോദരന്മാരെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഞാൻ നെട്ടിക്കുളത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമൻ്റെ ഉറൂസ് നടന്ന സമയത്ത്, താജുൽ ഉലമൻ്റെ മദ്ഹായിരുന്നു അവൽ മുതൽ ആഹിർ വരെ അവിടെ നടന്നത്. താജുൽ ഉലമൻ്റെ കറാമത്തുകളും മദ്ഹുകളുമാണ് അവിടെ എല്ലാവരും സംസാരിച്ചത്. അപ്പോൾ താജുൽ ഉലമനോട് മഹബ്ബത്ത് വെക്കണം എന്നാണ് ചുരുക്കത്തിൽ ആ വാക്കിൻ്റെ ഷോർട്ട്. സ്നേഹിക്കണം. വലിയ നേതാവാണ്, വലിയ മഹാനാണ്. ഈയിടെ മംഗലാപുരം ജമ്മിയത്ത് കർണാടക ജമ്മിയത്ത് ഉലമൻ്റെ ജനൽ ബോഡിയിൽ എ പി ഉസ്താദ് വന്നിട്ടുണ്ടായി. എ പി ഉസ്താദ് പറഞ്ഞ് മീറ്റിങ്ങിൽ, സമസ്ത കേരള ജമ്മിയത്ത് ഉലമയിൽ 40 മെമ്പർമാർ, മുഷാവറയിൽ ഉള്ള 40 മെമ്പർമാർ,
ഈ 40 മെമ്പർമാരിൽ 39 ആണ് അവിടെ ഇരിക്കുമ്പോൾ താജുലമ കയറിയിട്ട് വന്നെങ്കിൽ 39 ഖനം തൂങ്ങുന്നത് താജുലമയാണ്. 39 വലിയ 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 ആലിമ്യങ്ങളാണ്. ഇവരെക്കാൾ ഖനമുണ്ടായിരുന്നത് താജുലമക്കായിരുന്നു. നമ്മുടെ സംഘടനകളും സ്ഥാപനങ്ങളെല്ലാം വളർന്നത് താജുലമയാണ് കാരണം. സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മളെല്ലാവരും താജുലമനെ, താജുലമ എന്ന് പറഞ്ഞെങ്കിൽ ഷെയ്ഖുന, എൻ്റെ ഉസ്താദും എൻ്റെ ഷെയ്ഖും ആയ മഹല്ലളത്ത ഉസ്താദ് അവറുകളാണ്. നമ്മളെല്ലാവരും അവരെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ സ്നേഹം യഥാർത്ഥം ആവണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂറത്തങ്ങളെയും സ്നേഹിക്കണം. ഉപ്പാനെ മാത്രം സ്നേഹിച്ചിട്ട് മോനെ സ്നേഹിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ അത് സ്വീകരിക്കില്ല. നമ്മളിപ്പോൾ നമ്മളെ മോനെ ഇപ്പോൾ ആരെങ്കിലും ചീത്ത പറഞ്ഞ് എന്നോട് നല്ല അടുപ്പുള്ള ഒരാൾ, നല്ല ബഹുമാനവും അടുപ്പുള്ള ഒരാൾ മോനെ ചീത്ത പറഞ്ഞു, ഉപ്പാക്ക് സമാധാനം വരുമോ? അത് സന്തോഷമുണ്ടാവോ? ഇല്ല. അപ്പം താജുലമനെ ആര് സ്നേഹിക്കുന്നോ അവരെല്ലാം ബഹുമാനപ്പെട്ട കൂറത്തങ്ങളെയും സ്നേഹിക്കണം. ഈ സ്നേഹം കൊണ്ട് എന്തെന്ന് പറഞ്ഞാൽ, സ്നേഹം കൊണ്ട് കുറേ കച്ചവടത്തിന് ബർക്കത്തുണ്ടാവണം, സുഖ ശിഫിയാണെന്ന് മാത്രമല്ല. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞ കേട്ടില്ലേ നിങ്ങൾ? ഞാൻ നഹ്രു വൈത്ത് ഇമാം ഷാഫി തങ്ങൾ, മദ്ഹബിൻ്റെ ഇമാമായി ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതാണ്. ഞാൻ നഹ്രു വൈത്തിനെ സ്നേഹിക്കുന്നു, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ആഹ്റത്തിലെത്തുന്ന സമയത്ത് എൻ്റെ നന്മതിന്മകൾ ജനിക്കാറുണ്ട്, എൻ്റെ ബലത്തെ കയ്യിൽ തരണമെന്ന് തരണം അവരുടെ ബർക്കത്തുകൊണ്ട് അല്ലാഹുവേ. അപ്പം നമുക്ക് ദുനിയാവും ആഹ്റവും സമ്പാദിക്കണം. അതിന് വേണ്ടി നമ്മൾ അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കണം, ആലിമീങ്ങളെ സ്നേഹിക്കണം, മഹാന്മാർ ഔലിയാക്കന്മാരെ സ്നേഹിക്കണം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ഖാദിയായ മഹാനായ കൂറത്തങ്ങളെ സ്നേഹിക്കണം. കൂറത്തങ്ങളെ പറ്റി പറയാൻ പെരുത്തുണ്ട്, ഞാനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അത് ഇൻഷാല്ലാ ഏതെങ്കിലും ഒരു നല്ല സന്ദർഭം കിട്ടിയാലും മൂപ്പുറ കറാമത്തുകളെല്ലാം ഞാൻ പറയൂ ഇൻഷാല്ലാ. അതുകൊണ്ട് അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ, എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണം റഹ്മാനെ. മഹാനായ ആലിമീങ്ങൾ അരിക്കുഞ്ഞു ഉസ്താദ് അടക്കം കൂറത്തങ്ങളെല്ലാം ഈ നാട്ടിലേക്ക് എത്തിയത് ഈ നാട്ടിൻ്റെ വലിയ ഭാഗ്യവും ബർക്കത്തുമാണ്. നാട്ടുകാർ വല്ലാതെ സന്തോഷത്തിലാണ്. എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കൂറത്തങ്ങളെ ഈ നാട്ടിലേക്ക് ചവിട്ടിക്കണമെന്ന്. അള്ളാഹുവേ, ഞങ്ങളെല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങൾ ശരീരത്തിൽ ആണ്ടുകൊണ്ട് കിടക്കുന്ന മുഴുവൻ സുക്കേടുകളും നീ ശിഫയാക്കി തരണം റഹ്മാനെ. ഇവിടെ കുറേ നമ്മളെ പരിചയമുള്ള ആൾക്കാർ മരണപ്പെട്ട് ഇവിടെ ചുറ്റുവശത്ത് കിടക്കുന്നുണ്ട്, അവരുടെ കവറുകളെ നീ സന്തോഷിപ്പിക്കണം റഹ്മാനെ. കവർ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. ഈ പള്ളിക്ക് വേണ്ടി അധ്വാനിച്ച ആ ഷാർജയിലുള്ള ഇസ്മായിൽ എന്ന് പറയുന്ന പുത്തു, അദ്ദേഹത്തിന് നല്ല സുഖമില്ല. കച്ചവടത്തിനും എല്ലാത്തിനും നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. എല്ലാം സുഖം നീ ശിഫയാക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം. അല്ലാ, എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും നീ കാക്കണം റഹ്മാനെ. ആഖിബത്ത് നന്നായി ഹബീബായ നബിനെ കണ്ട് ഞങ്ങളെ നീ സന്തോഷത്തിൽ മരിപ്പിക്കണം. അല്ലാ, ഹബീബായ നബിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം. അല്ലാ, ഞങ്ങളെ ഉമ്മവാപ്പമാർ, ഞങ്ങളെ ഉസ്താദന്മാർ, ഞങ്ങളെ ശിഷ്യന്മാർ, ഞങ്ങളെ സ്ഥാപനത്തിന് സഹായിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ, ഞങ്ങളെ മുഹിബ്ബികൾ എല്ലാവരെയും നിലവിൻ്റെ കൂടെ സ്വർഗത്തിൽ വെച്ച് കൂട്ടിത്തരണം. അല്ലാ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്കെല്ലാവർക്കും ദ്വാരക്കണം. തങ്ങളടക്കം ഞങ്ങൾക്കെല്ലാ ഞങ്ങളെല്ലാവർക്കും നിങ്ങൾ എല്ലാവരും ദ്വാരക്കണം എന്ന് വസിയത്തോട് കൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഈ മഹത്തായ അൽ മസ്ജിദുൽ ബദരിയുടെ ഖാദി ബഹുമാനപ്പെട്ട സയ്യിദ് കുറാത്തങ്ങളെ ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജ് ശരിയ അലി കുഞ്ഞുസ്താദാണ് ആദരിക്കുന്നത്.